സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു. നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു. കൈക്കൊള്ളണേ, എന്നെ നീ കൈക്കൊള്ളണേ, പൂർണ്ണമായി കൈക്കൊള്ളണേ, യാഗമായി കൈക്കൊള്ളണേ. നാഥാ നീ കൈക്കൊള്ളണേ, എന്നെ നീ കൈക്കൊള്ളണേ, പൂർണ്ണമായി കൈക്കൊള്ളണേ, യാഗമായി കൈക്കൊള്ളണേ. നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു. മാറ്റേണമേ, എന്നെ നീ മാറ്റേണമേ, പൂർണ്ണമായി മാറ്റേണമേ, അങ്ങേതായി മാറ്റേണമേ. നാഥാ നീ മാറ്റേണമേ, എന്നെ നീ മാറ്റേണമേ, പൂർണ്ണമായി മാറ്റേണമേ, അങ്ങേതായി മാറ്റേണമേ. നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടി എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിങ്ങളൊരു പുതിയ ക്രൈസ്തവ കുടുംബം ആരംഭിക്കണമെന്ന മുഴുവൻ നിശ്ചയത്തോടെ കടന്നു വന്നിരിക്കുന്നു. ക്രൈസ്തവ ജീവിതത്തിന്റെ അടിസ്ഥാനമായ ദിനബലിയുടെ മധ്യത്തിൽ നിങ്ങൾ പരസ്പരം നിങ്ങളുടെ ഹൃദയങ്ങൾ മനസ്സുകളിൽ കൈമാറുമ്പോൾ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ മാതാപിതാക്കന്മാരും സഹോദരി സഹോദരങ്ങളും ബന്ധുമിത്രാദികളും അടങ്ങുന്ന ഈ ജനസമൂഹം മുഴങ്ങി നിങ്ങൾക്ക് വേണ്ടി ഹൃദയപൂർവ്വം ദൈവപിതാവിനോട് പ്രാർത്ഥിക്കുകയും നിങ്ങൾ ആരംഭിക്കുന്ന ക്രൈസ്തവ കുടുംബം ദൈവസ്നേഹത്തിലും അവിടെ നിങ്ങളുടെ വിശ്വാസത്തിലും ആരംഭിച്ച് ദൈവത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഉത്തമ കുടുംബമായി തീരട്ടെ. ഞാൻ ഓരോരുത്തരും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ബലിയുടനീളം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഈ ബലി അർപ്പിക്കുമ്പോൾ നമുക്കറിയാം, പരിശുദ്ധമായ ഈ ബലി അർപ്പിക്കുന്നതിൽ ദൈവപിതാവിനെ സമർപ്പിക്കുന്നതിൽ തലയായിരിക്കുന്ന ഒത്തിരി പാപങ്ങളും കുറവുകളും ബലഹീനതകളും വീഴ്ചകളും നമ്മുടെ വ്യക്തി ജീവിതത്തിലുണ്ടായിരിക്കും. ദൈവത്തോടും നമ്മുടെ സഹോദരനോടുള്ള ബന്ധത്തിൽ വന്നുപോയ ഈ വീഴ്ചകളെ ഹൃദയപൂർവ്വം ദൈവത്തോടും സഹോദരങ്ങളോട് വേണ്ടി പറഞ്ഞ് പരിശുദ്ധമായ ബലി അർപ്പിക്കുവാൻ നമുക്ക് നമ്മെ തന്നെ ഒരു ദിവസം മൗനമായി ദൈവത്തോടും സഹോദരനോടും നമുക്ക് നമ്മുടെ പാപങ്ങളെ ഏറ്റു പറയാം. സന്തോഷത്തിനായ ദൈവം കരഞ്ഞ് പാപങ്ങൾ പുറത്ത് നമ്മുടെ നിത്യ ജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. Thank you.
സ്നേഹസ്വരൂപനായ ദൈവമേ, ക്രിസ്തു സഭയിലുള്ള പരിപാലനമായ ആധ്യാത്മിക ബന്ധം പുതുക്കിപ്പിക്കത്തക്ക വിവാഹ ഉടമ്പടി അതിശ്രേഷ്ഠമായ ഉടമ്പടിയാണ് അങ്ങ് പവിത്രമാക്കിയത്. പരസ്പരമായി അങ്ങയിൽ വിശ്വാസം സമർപ്പിച്ചുകൊണ്ട് ശാശ്വത പ്രേമ പ്രതിജ്ഞ ചെയ്യുന്ന ഈ നവദമ്പതിമായി അനുഗ്രഹിക്കുമാറാകണം. അങ്ങയുടെ ഈ പ്രിയമക്കൾ പ്രതിജ്ഞാനുസരണം പരസ്പര സ്നേഹത്തിന് സാക്ഷ്യം വഹിച്ച് ജീവിതം നയിക്കുവാൻ സഹായിക്കുകയും ചെയ്യണം. അങ്ങയോട് പരിശുദ്ധാത്മാവുമായി വായിക്കും എന്നും ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവ് അങ്ങയുടെ പുത്രനുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേൾക്കണം. അഞ്ചാം അധ്യായം 21 മുതൽ 33 വരെ വാക്യങ്ങൾ. ഇതൊരു വലിയ രഹസ്യമാണ്. ഞാൻ മിശിഹായെയും സഭയെയും ഉദ്ദേശിച്ചത്രേ ഇത് പറയുന്നത്. പ്രിയ സഹോദരരെ, മിശിഹ നമ്മെ സ്നേഹിച്ചു. മിശിഹായോടുള്ള ഭയഭക്തിയെ പ്രതി അന്യോന്യം കീഴ്പ്പെട്ടിരിക്കുകയും ഭാര്യമാരെ നമ്മുടെ ഭർത്താവിനെ എന്ന പോലെ നിങ്ങളുടെ ഭർത്താക്കന്മാരെ അനുസരിക്കുകയും. മിശിഹ സഭയുടെ ശിരസ്സും ശരീരത്തിന്റെ രക്ഷകനും ആയിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസ്സത്രേ. സഭ മിശിഹായ്ക്ക് കീഴ്പ്പെടുത്തിയിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യത്തിലും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുത്തിക്കണം. ഭർത്താക്കന്മാരെ മിശിഹ തന്റെ സഭയെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെ സ്നേഹിക്കുന്നു. ഒരുവരും സ്വന്തം ശരീരത്തെ ഒരിക്കലും വെറുക്കുന്നില്ല. മിശിഹ സഭയെ എന്ന പോലെ അവൻ അതിനെ തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്നു. നാം അവിടുത്തെ ശരീരത്തിലെ അവയവങ്ങളാണ്. അവിടുത്തെ മാംസവും അസ്ഥിയുമാണ്. ആദ്യം മനുഷ്യൻ തന്റെ മാതാപിതാക്കന്മാരെ വിട്ട് തന്റെ ഭാര്യയോട് ചേരും. അവരിരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യും. ഇത് ഒരു വലിയ രഹസ്യമാണ്. ഞാൻ മിശിഹായെയും സഭയെയും ഉദ്ദേശിച്ചത്രേ ഇത് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും തന്നെ തന്നെ സ്നേഹിക്കുന്നത് പോലെ തന്റെ ഭാര്യയെയും സ്നേഹിക്കണം. ഭാര്യ ഭർത്താവിനെ ബഹുമാനിക്കുകയും വേണം. ദൈവവചനമാണ് നാം കേട്ടത്. പ്രതിവചന സങ്കീർത്തനം. കർത്താവിന്റെ ദയ കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. കർത്താവിന്റെ ദയ കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. കർത്താവിനെ ഞാൻ സദാകാലവും വാഴ്ത്തും. അവിടുത്തെ സ്തുതി എന്നും എന്റെ അധരങ്ങളിൽ ഉണ്ടായിരിക്കും. എന്റെ ആത്മാവ് കർത്താവിൽ അഭിമാനം കൊള്ളും. എളിയവർ അത് കേട്ട് ആനന്ദിക്കട്ടെ. വിശുദ്ധ മാർക്കോസ് എഴുതിയ നമ്മുടെ കർത്താവ് സുവിശേഷം അധ്യായം 10 തിരുവചനങ്ങൾ 6 മുതൽ 9 വരെ. അക്കാലത്ത് യേശു പരിസയരോട് അരുളി ചെയ്തു, സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ ദൈവം മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ആകയാൽ പുരുഷൻ തന്റെ മാതാപിതാക്കന്മാരെ വിട്ട് ഭാര്യയോട് ചേർന്ന് ഇരുവരും ഒരേ ശരീരമായി തീരും. പിന്നെ അവർ രണ്ടല്ല ഒന്നാണ്. തമ്മിലിട്ടം ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർതിരിക്കരുത്. ഒരു പുതിയ ക്രൈസ്തവ കുടുംബം ആരംഭിക്കുവാനുള്ള തീരുമാനത്തിൽ ഉറച്ച് പരിശുദ്ധമായ ഈ ദൈവാലയത്തിലേക്ക് വന്ന ക്രൈസ്തവ ജീവിതത്തിന്റെ അടിസ്ഥാനമായി ദൈവത്തിലെ പദ്ധതി വിവാഹമെന്ന കൂതാശയിലൂടെ നിങ്ങളുടെ പുതിയ ക്രൈസ്തവ കുടുംബം ആരംഭിക്കുമ്പോൾ ഈ രണ്ട് കൂതാശകളും ദിവ്യബലിയും വിവാഹവും
രണ്ടും കൂദാശയാണ്. ഈ കൂദാശകൾ തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധം നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കറിയാം എന്താണ് നിലവിലെ സംഭവിക്കുക. അന്ത്യനാളുകളിൽ യേശുവിന്റെ കരങ്ങളിൽ അപ്പമെടുത്ത് അത് വാഴ്ത്തി അത് മുറിച്ച് തന്നെ സ്നേഹിക്കുകയും തന്നെ പിന്നിടുകയും ചെയ്ത ശിഷ്യഗണത്തിന് പകർന്നു നൽകി. അപ്പമെടുത്ത് വാഴ്ത്തി മുറിച്ചു കൊടുത്തു. 4 സംഭവങ്ങൾ: എടുക്കണം, വാഴ്ത്തണം, മുറിക്കണം, കൊടുക്കണം. വിധവയും വിവാഹവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമെന്ന് ഞാൻ സൂചിപ്പിക്കുന്നത് ഇവിടെയാണ്. വിശുദ്ധബലിയിൽ കാതലായ ഈ 4 സംഭവങ്ങളും ഇന്ന് സ്റ്റാൻലിയുടെയും ജോഫീനയുടെയും ജീവിതത്തിൽ സംഭവിക്കുകയാണ്. നമ്മുടെ കർത്താവ് നിങ്ങൾ രൂപപ്പെടുന്ന ക്രൈസ്തവ ഭവനം കുടുംബം കർത്താവിനോട് ചേർന്ന് പറയുവാൻ തീരുമാനിക്കുക. എല്ലാ പ്രതിസന്ധികളിലും, എല്ലാ തകർച്ചകളിലും, എല്ലാ വീഴ്ചകളിലും, എല്ലാ സന്തോഷത്തിലും, എല്ലാ ആനന്ദത്തിലും അവിടുത്തോട് കൂടി ആയിരിക്കുവാൻ പരിശ്രമിക്കുക. ദൈവം നിങ്ങൾ ഇരുവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പുരോഹിതന്റെയും സമൂഹത്തിൻ്റെയും മുമ്പിൽ വെച്ച് നിങ്ങളുടെ സ്നേഹത്തെ പരിശുദ്ധമായ കൂദാശയാൽ മുദ്രണം ചെയ്ത് ഉറപ്പിക്കുവാനാണല്ലോ നിങ്ങൾ ഇന്ന് ദൈവാലയത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സ്നേഹത്തെ ക്രിസ്തുനാഥൻ വാത്സല്യപൂർവ്വം ആശീർവദിക്കുന്നു. അവിടുന്ന് ജ്ഞാനസ്നാനത്താൽ നിങ്ങളെ പവിത്രീകരിച്ചിട്ടുള്ളതാണല്ലോ. ഇപ്പോഴാകട്ടെ ഒരു പ്രത്യേക കൂദാശയാൽ നിങ്ങളെ ധന്യരാക്കുകയും ശക്തിപ്പെടുത്തുകയുമാണ്. വൈവാഹിക ജീവിതത്തിൻ്റെ എല്ലാ ചുമതലകളെയും യഥാവിധി നിർവഹിച്ച് ആജീവനാന്തം പരസ്പര വിശ്വസ്തത പാലിക്കുവാൻ അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാനിപ്പോൾ തിരുസഭാ സമക്ഷം നിങ്ങളുടെ പരസ്പര സമ്മതം ചോദിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും മറുപടി പറയുക. സ്റ്റാൻലി, ജോഫീന, നിങ്ങൾ വിവാഹിതരാകുവാൻ വന്നിരിക്കുന്നത് ആരുടെയും സമ്മർദ്ദം കൂടാതെയും പൂർണ്ണമായ അറിവോടും സ്വാതന്ത്ര്യത്തോടും കൂടിയാണോ? നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെന്ന നിലയിൽ ആയുഷ്കാലം മുഴുവൻ പരസ്പരം സ്നേഹിച്ചും ആദരിച്ചും ജീവിക്കുവാൻ സന്നദ്ധരാണോ? ദൈവം നിങ്ങൾക്ക് നൽകുന്ന കുഞ്ഞുങ്ങളെ സ്നേഹപൂർവ്വം സ്വീകരിക്കുവാനും ക്രിസ്തുവിൻ്റെയും സഭയുടെയും പ്രബോധനമനുസരിച്ച് വളർത്തുവാനും നിങ്ങൾ സന്നദ്ധരാണോ? വിവാഹ ഉടമ്പടി ചെയ്യുവാൻ പോകുന്ന നിങ്ങൾ വലത് കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെയും തിരുസഭയുടെയും മുമ്പാകെ സമ്മതം പ്രകടമാക്കുക. വലത് കൈ ചേർത്ത് സ്റ്റാൻലി പറയേണ്ടത്: ജോഫീന, ഞാൻ നിങ്ങളെ എൻ്റെ ഭാര്യയായി സ്വീകരിക്കുന്നു. ഈ നിമിഷം മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും വിശ്വസ്തയോടെ സ്നേഹിച്ചും ആദരിച്ചും ഒന്നിച്ച് ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. സ്റ്റാൻലി, ഞാൻ നിങ്ങളെ എൻ്റെ ഭർത്താവായി സ്വീകരിക്കുന്നു. ഈ നിമിഷം മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും വിശ്വസ്തയോടെ സ്നേഹിച്ചും ആദരിച്ചും ഒന്നിച്ച് ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളിപ്പോൾ സഭാസമക്ഷം പ്രകടിപ്പിച്ച പരസ്പര സമ്മതം കർത്താവ് കാരുണ്യപൂർവ്വം സ്വീകരിച്ച് അനുഗ്രഹാശസ്സുകൊണ്ട് നിങ്ങളെ സമ്പന്നരാക്കട്ടെ. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ.
ദൈവമേ, ഈ താലിയെ ആശീർവദിക്കണമേ. ഇത് ഈ ദമ്പതികളുടെ പരസ്പര സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും അടയാളമായിരിക്കണമേ. ദൈവമേ, പ്രസാദവരത്തിൻ്റെ അടയാളമായ ഈ മന്ത്രകോടി ദയാപൂർവം ആശീർവദിക്കണമേ. ജ്ഞാനസ്നാനാവസരത്തിൽ പ്രസാദവരം വഴി ക്രിസ്തുവിന് വസ്ത്രമായി അണിഞ്ഞ ഈ ദമ്പതികൾ ക്രിസ്തുവും സഭയും തമ്മിലുള്ള പാവനമായ ബന്ധത്തിൻ്റെ പ്രതിബിംബനമായി ജീവിച്ച് സ്വർഗത്തിൽ മെശിഹായുടെ വസ്ത്രമണിയുവാൻ അനുഗ്രഹിക്കണമേ. ഒരാളാരെങ്കിലും വന്നാൽ ആ വെയിലൊന്ന് മാറ്റിക്കൊള്ളു. ബാക്കിൽ ജൊഫീന നമ്മുടെ സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും അടയാളമായി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ താലി ധരിച്ചുകൊള്ളുക.
നിത്യസ്തുതിക്കാരനായ അങ്ങയെ വാഴ്ത്തുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തു വഴി പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അങ്ങ് സർവ്വവും ഉജ്ജീവിപ്പിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യും. പ്രധാന പ്രദോഷം വരെ നിർമ്മലമായ വേദിയിലേക്ക് എത്തിക്കപ്പെട്ടിരുന്നത് ഒരു ജനത്തെ അങ്ങയുടെ തിരുമുമ്പിൽ സ്വീകരിക്കുന്നതിൽ അത് നിരന്തരം വ്യാപൃതനാണ്. പിതാവേ, ഏറ്റവും താഴ്മയോടെ ഞങ്ങൾ ശക്തിയാണ് പവിത്രമാക്കണമേ. ഇവ അങ്ങയുടെ ദിവ്യപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ തിരുശരീരവും തിരുരക്തവുമായി മാറ്റുവാൻ കഴിയണമേ. അവിടുത്തെ കൽപ്പനയനുസരിച്ചാണ് ഈ ദിവ്യരഹസ്യങ്ങൾ ഞങ്ങൾക്കുണ്ടാകുന്നത്. ക്രിസ്തുനാഥൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് പിതാവായ അങ്ങേക്ക് കൃതജ്ഞതാസ്തോത്രം ചൊല്ലി ഭാഗ്യിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചിട്ടുള്ളി, എല്ലാവരും ഇത് വാങ്ങി ഭക്ഷിക്കുകയും ഇതിന്റെ ശരീരമാകും നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനായിരിക്കുന്ന എന്റെ ശരീരം. അപ്രകാരം തന്നെ അത്താഴങ്ങളിൽ പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞതാസ്തോത്രം ചൊല്ലി ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അവിടുന്ന് കൽപ്പിച്ചിട്ടുള്ളി, എല്ലാവരും ഇത് വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുകയും ഇതെന്റെ രക്തമാകുന്നു, നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ രക്തം, നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി പാപമോചനത്തിനായി ചിന്തുവാനിരിക്കുന്ന എൻ്റെ രക്തം, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയുമായി ചെയ്യുകയും. എന്റെ കർത്താവായ യേശുക്രിസ്തുവേ, അങ്ങ് അപ്പോസ്തലന്മാരുടെ ചിന്തകളും ഞങ്ങളുടെ പാപങ്ങൾ പരിഗണിക്കാതെ അങ്ങേ തിരുസഭയിൽ വിശ്വാസത്തിൽ തൃക്കം വാർന്ന് അങ്ങയുടെ തിരുവള്ളത്തിലുത്തവൻ തിരുസഭയ്ക്ക് ശാന്തിയും സമാധാനവും ഐക്യവും കൽപ്പിച്ചറിയാൻ എന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടുകൊള്ളണമേ. കർത്താവിന്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം. You
ഈ ദിവ്യജ്ഞാനത്തിന്റെ വിരുദ്ധനായി ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന നമ്മേവരും ഭാഗ്യവാന്മാർ. കർത്താവേ, അങ്ങയുടെ വിഗ്രഹങ്ങൾ അതിന്റെ യോഗ്യത എനിക്കില്ല. അങ്ങ് കൽപ്പിച്ചാൽ ദൈവമേ, അങ്ങയുടെ ദിവ്യപരിപാലനത്തിൽ സ്ഥാപിതമായ വൈവാഹിക ബന്ധത്തെ ഈ ദിവ്യബലിയുടെ ഫലമായി കാരുണ്യപൂർവ്വം കാത്തുപാലിക്കണമേ. ദിവ്യകുദാശ വഴി അങ്ങ് സംയോജിപ്പിച്ച സ്റ്റാൻലി, ജൊഫീന ഇവർ തികവുറ്റ സ്നേഹത്തിൽ എന്നും ഇവരെ നിലനിർത്തണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങയുടെ കൂടെ. സർവശക്തനായ പിതാവ് നിങ്ങളുടെ പാവന പ്രേമബന്ധത്തിൽ ഉറപ്പിച്ചു നിർത്തുകയും ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിലും കുടുംബത്തിലും എന്നും നിലനിർത്തുകയും ചെയ്യുമാറാകട്ടെ. സ്വന്തം ആശ്വാസമരുളുന്ന ആത്മസുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാകുകയും എല്ലാവരുമായി സൗഹൃദം പുലർത്തുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നിങ്ങൾ ലോക സമക്ഷം ദൈവസ്നേഹത്തിന് സാക്ഷികളായി പരിലസിക്കുകയും അവസരക്കും അത്രക്കും നിങ്ങളെപ്പോഴും ആശ്വാസവും ആശ്രയവുമായിരിക്കുകയും അവർ സ്വർഗീയ ഭവനത്തിൽ നിങ്ങളെ കൃതജ്ഞതാപൂർവം സ്വാഗതം ചെയ്യുവാൻ ഇടവരുകയും ചെയ്യുമാറാകട്ടെ. ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാവരെയും സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ചൈതന്യമേ മണ്ണിൽ പ്രകാശിച്ചു വിൻ ദീപമേ
ആരാരും കണ്ടില്ല ആകാശപ്പൊയ്കയ്ക്കുള്ളിൽ അമ്മാനപ്പൊന്നും പൂന്തോണി. അന്നത്തെ പാട്ടും പാടി അല്ലിപ്പൂ മുട്ടും ചൂടി ആരാനും കൂടെ പോരുന്നു. ആരാരും കണ്ടില്ലെന്നോ ആകാശപ്പൊയ്കയ്ക്കുള്ളിൽ അമ്മാനപ്പൊന്നും പൂന്തോണി. അന്നത്തെ പാട്ടും പാടി അല്ലിപ്പൂ മുട്ടും ചൂടി ആരാനും കൂടെ പോരുന്നു. ചെപ്പിൽ എല്ലോളം തുള്ളിത്തേൻ മുത്തുണ്ട് നാണം കണ്ണിൽ മിന്നും പൊന്നേ. നീലരാത്രിയും താരകളും നാലില്ലത്തമ്മേ നിന്നെ കണ്ട വരവേൽക്കാൻ പോരും വാസന്തം. അന്നത്തെ പാട്ടും പാടി അല്ലിപ്പൂ മുട്ടും ചൂടി ആരാരും കൂടെ പോരുന്നു. ആരാരും കണ്ടില്ലെന്നോ ആകാശപ്പൊയ്കയ്ക്കുള്ളിൽ അമ്മാനപ്പൊന്നും പൂന്തോണി. അന്നത്തെ പാട്ടും പാടി അല്ലിപ്പൂ മുട്ടും ചൂടി ആരാരും കൂടെ പോരുന്നു. മാമരക്കൊമ്പിൽ ചെക്കേറി ചെല്ലും ചോലക്കാറ്റ് ആമ്പൽപ്പൂവിൽ ഞാനാടാം. മഞ്ഞുമേടയിൽ കൂടൊരുക്കാം എന്റെ കുഞ്ഞു കുളിരമ്പിളി. പാടും മയിലേ മാണിക്കക്കാവും താണ്ടി തെന്നി തെന്നിപ്പോരുന്നുണ്ടോ മാരന്റെ മരതക കളിയോടം. അന്നത്തെ പാട്ടും പാടി അല്ലിപ്പൂ മുട്ടും ചൂടി ആരാനും കൂടെ പോരുന്നു. ആരാരും കണ്ടില്ലെന്നോ ആകാശപ്പൊയ്കയ്ക്കുള്ളിൽ അമ്മാനപ്പൊന്നും പൂന്തോണി. അന്നത്തെ പാട്ടും പാടി അല്ലിപ്പൂ മുട്ടും ചൂടി ആരാനും
കൂടെ പോകുന്നു. കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട് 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 കരിമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം കരിമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം നാദസ്വരം വേണം തകിലു വേണം പിന്നെ ആശാൻ ചേതന്റെ തപ്പു വേണം നാദസ്വരം വേണം തകിലു വേണം പിന്നെ ആശാൻ ചേതന്റെ തപ്പു വേണം കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട് ആ കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട് ഗരി സരി ഗമ പലപ്പ ഗമ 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 ഇദത്തി ഗമ പലപ്പ ഗരി സരി ഗമ പെണ്ണിന്റെ കണ്ണില് പുത്തിരി കത്തുമ്പം പകലിയും മത്താപ്പും വേറെ വേണോ പെണ്ണിന്റെ കണ്ണില് പുത്തിരി കത്തുമ്പം പകലിയും മത്താപ്പും വേറെ വേണോ നന്ദിനി കുട്ടിതൻ പുഞ്ചിരിയുള്ളപ്പോൾ വാരത്തോരം വിളി വേറെ വേണോ നന്ദിനി കുട്ടിതൻ പുഞ്ചിരിയുള്ളപ്പോൾ വാരത്തോരം വിളി വേറെ വേണോ വാരത്തോരം വിളി വേറെ വേണോ നാലുകാലുള്ളൊരു നങ്ങലി പെണ്ണിന് കാവാലം കായലിൽ തുള്ളാട്ടം നാലുകാലുള്ളൊരു നങ്ങലി പെണ്ണിന് കാവാലം കായലിൽ തുള്ളാട്ടം പുള്ളിയുടുപ്പുള്ള പൂവാലം തുമ്പിക്ക് പുഞ്ചവരം മത്ത് ചാഞ്ചാട്ടോ പുള്ളിയുടുപ്പുള്ള പൂവാലം തുമ്പിക്ക് പുഞ്ചവരം മത്ത് ചാഞ്ചാട്ടം പുഞ്ചവരം മത്ത് ചാഞ്ചാട്ടം ആ തെയ്യക്കന്താരോ തെയ്യക്കന്താരോ
ഇത്ര മധുരിക്കുമോ പ്രേമം, ഇത്ര കുളിരേകുമോ, ഇത്ര മധുരിക്കുമോ പ്രേമം, ഇത്ര കുളിരേകുമോ. ഇതുവരെ ചൂടാത്ത പുളകങ്ങൾ, ഇതളിട്ടു വിടരുന്ന സ്വപ്നങ്ങൾ, ഇത്ര മധുരിക്കുമോ പ്രേമം, ഇത്ര കുളിരേകുമോ, ഇത്ര മധുരിക്കുമോ പ്രേമം, ഇത്ര കുളിരേകുമോ. സ്വർഗം ഭൂമിയിൽ തന്നെ, ഈ നീലമിഴിയിൽ ഞാനലിയുമ്പോൾ സ്വർഗം ഭൂമിയിൽ തന്നെ. ഈ മണിമാറിൽ തല ചായ്ക്കുമ്പോൾ ജന്മം സഫലം തന്നെ. ഇത്ര മധുരിക്കുമോ പ്രേമം, ഇത്ര കുളിരേകുമോ. മനമാകും വല്ലകിയിൽ നീ ഏഴു സ്വരങ്ങളുണർത്തി, എൻ മനമാകും വല്ലകിയിൽ നീ ഏഴു സ്വരങ്ങളുണർത്തി. ഏകാന്തതയുടെ പാഴ്മരുവിൽ നീ ഏഴു നിറങ്ങൾ ചാർത്തി. ഇത്ര മധുരിക്കുമോ പ്രേമം, ഇത്ര കുളിരേകുമോ. ഇതുവരെ ചൂടാത്ത പുളകങ്ങൾ, ഇതളിട്ടു വിടരുന്ന സ്വപ്നങ്ങൾ, ഇത്ര മധുരിക്കുമോ പ്രേമം, ഇത്ര കുളിരേകുമോ. तेरी आंखों में मुझे प्यार नजर आता है, एक मासूम सा इजहार नजर आता
उठा रे। अब न खबर मुझको मेरे शाम शहर की, भूल गई मैं तो गली अपने घर की। दिल से दिल जो मिले इश्क के गुल खिले। अब तो पतझड़ में भी गुलजार नजर आता है, तू ही आशिक तू ही दिलदार नजर आता है। तेरी आंखों में मुझे प्यार नजर आता है, एक मासूम सा इजहार नजर आता है। अब तो तमन्ना है यूं ही खोई रहूं मैं, तेरी ही बाहों में सदा सोई रहूं मैं भी तेरी उलझी हुई जुल्फे सजाऊं, नीली सी आंखों में तेरी डूबता जाऊं। क्यों रहे दूरियां अब कोई दरमियां। बेकरारी में बेकरार नजर आता है, एक मासूम सा इजहार नजर आता है। तेरी आंखों में मुझे प्यार नजर आता है, तू ही आशिक तू ही दिलदार नजर आता है। मेरे महबूब सनम तेरी चाहत की कसम, मेरे महबूब सनम तेरी चाहत की कसम, प्यार में मर मिटे वो यार नजर आता है। तेरी आंखों में मुझे प्यार नजर आता है, तू ही आशिक तू ही दिलदार नजर आता है। ഞാനൊരു പാട്ടുപാടാം പാട്ടുപാടാം പാട്ടുപാടാം. ഞാനൊരു പാട്ടുപാടാം, കുഞ്ഞുമണി വീണമിട്ടാം, പാട്ട് കേട്ട് പൂവാലാട്ടും. നാട്ടുമൈനെ നീ അറിഞ്ഞു, കിള്ളിമുളം കൂട്ടിൽ പാടും, കുറുമ്പിയാമെന്റെ കുറിഞ്ഞി തുമ്പിയെ താലി കെട്ടിക്കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും. ഞാനൊരു പാട്ടുപാടാം, കുഞ്ഞുമണി വീണമിട്ടാം, പാട്ട് കേട്ട് പൂവാലാട്ടും. നാട്ടുമൈനെ നീ അറിഞ്ഞോ, ഇല്ലിമുളം കൂട്ടിൽ പാടും, കുറുമ്പിയാമെന്റെ കുറിഞ്ഞി തുമ്പിയെ താലി കെട്ടിക്കൊണ്ടോ. പഞ്ചമിരാവുദിച്ചാൽ പുഞ്ചിരിക്കും പാൽപ്പുഴയിൽ കുഞ്ഞു തോണിയും തുഴഞ്ഞരികിൽ വന്നു നീ. ചന്തമുള്ള ചാന്ത് തൊട്ടും ചെണ്ടുമല്ലി മാറിലിട്ടും പൊൻവിളക്ക് പോൽ മുന്നിൽ പൂത്തു നിന്നു നീ. അല്ലിമുല്ലപ്പൂവ് ചൂടി ചുണ്ടിൽ മൂളിപ്പാട്ടുമായി, അല്ലിമുല്ലപ്പൂവ് ചൂടി ചുണ്ടിൽ മൂളിപ്പാട്ടുമായി, എന്നുമെൻ തോഴിയായി നീ വരില്ലയോ. ഞാനൊരു പാട്ട് പാടാം, കുഞ്ഞുമ
കുഞ്ഞുമണി വീണമിട്ടാം പാട്ട് കേട്ട് പൂവാലാട്ടും നാട്ടുമൈനെ നീ അറിഞ്ഞോ ഇല്ലിമുളം കൂട്ടിൽ പാടും പൂകുമ്പിയാമെന്റെ കുറിഞ്ഞിത്തുമ്പിയെ താലി കെട്ടിക്കൊണ്ടോ വേളിക്ക് നാളണഞ്ഞാൽ വെള്ളി വെയിൽ കോടി തരും പൊന്നൊരുക്കുവാൻ മിന്നാം മിന്നികൾ വരും പന്തലിടാൻ കാറ്റ് വരും പാരിജാത പൂവിരിക്കും കാവളം കിളി മുളം കുഴലുമായി വരും കന്നിവാഴ കയ്യിലാടും കുരുവി മൂളും മംഗളം കന്നിവാഴ കയ്യിലാടും കുരുവി മൂളും മംഗളം നേരമായി നേരമായി നീയൊരുങ്ങിയോ ഞാനൊരു പാട്ട് പാടാം കുഞ്ഞുമണി വീണമിട്ടാം പാട്ട് കേട്ട് പൂവാലാട്ടും നാട്ടുമൈനെ നീ അറിഞ്ഞോ ഇല്ലിമുളം കൂട്ടിൽ പാടും കുറുമ്പിയാമെന്റെ കുറിഞ്ഞിത്തുമ്പിയെ താലി കെട്ടിക്കൊണ്ടോ ഞാൻ കൊണ്ടുപോകും ഞാനൊരു പാട്ട് പാടാം ഒരു പൂമുത്തണി വീട്ടിൽ ചേലൊത്തൊരു പാലത്തണലിൽ നീലച്ചുരുൾ മുടിയിൽ പുതു താഴമ്പൂ ചൂടി താളത്തിലുലാവും സഖിയാരിന്നു വന്നു കാണാത്ത താരുണ്യ സ്വപ്നം മാനായി വന്നു കണ്ണഞ്ചും മായ പൊന്മാനായി മുന്നിൽ നിന്നു കാണാമറയത്തേക്കകലാൻ പാലൊത്ത നിലാവത്തൊരു പൂമുത്തണി വീട്ടിൽ ചേലൊത്തൊരു പാലത്തണലിൽ പാലൊത്തൊരു പൂമുത്തണി വീട്ടിൽ ചേലൊത്തൊരു പാലത്തണലിൽ
കുങ്കുമമോ പാലൊത്ത നിലാവത്തൊരു പൂമുത്തണി വീട്ടിൽ ചേലൊത്തൊരു പാലത്തണലിൽ നീലച്ചുരുൾ മുടിയിൽ പുതുതാഴമ്പൂ ചൂടി താളത്തിലുലാവും സഖിയാരിന്നു വന്നു കാണാത്ത താരുണ്യ സ്വപ്നം മാനായി വന്നു കണ്ണഞ്ചും മായ പൊന്മാനായി മുന്നിൽ നിന്നു കാണാമറയത്തേക്കകലാം പാലൊത്ത നിലാവത്തൊരു പൂമുത്തണി വീട്ടിൽ ചേലൊത്തൊരു പാലത്തണലിൽ സാന്ദ്രമാം സൗഹൃദം വാനവില്ലേ മിന്നൽ കൊടിയേ പുൽകാൻ മോഹമോ പുൽകാൻ മോഹമോ
खुशियों के आंसू, सांसों में जीने की प्यास, महकी धड़कन में जागा है चाहत का पहला एहसास। सच कहते हैं हम कहते हैं हम कसम से